എല്ലാവർക്കും നമസ്കാരം. അവിക് താട്ട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്, ഒരു ചിത്രം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഷെയർ ചെയ്യാനാണ്. വലിയൊരു ചിത്രമാണ്, പ്രദോഷനൃത്തമാണ് വിഷയം. അപ്പോൾ ഈ ചിത്രം വരയ്ക്കാനായിട്ട് കുറേ നാൾ ടൈം എടുത്തിട്ടുണ്ട്. ഓരോ ചിത്രവും നമ്മൾ വരയ്ക്കാൻ തുടങ്ങുമ്പോൾ ആ ചിത്രത്തെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പഠിച്ചിട്ട് വേണം വരയ്ക്കാനായിട്ട്. അപ്പോൾ ഈ ചിത്രത്തെപ്പറ്റി ഞാനതുപോലെ കുറേ നാൾ പഠിച്ചിട്ടൊക്കെയാണ് വരച്ചിരിക്കുന്നത്. അതായത് ഈ ചിത്രത്തിൽ ഏതൊക്കെ ക്യാരക്ടേഴ്സ് കൊടുക്കണം, അല്ലെങ്കിൽ എന്താണ് ഈ ചിത്രത്തിൻ്റെ വിഷയം, അങ്ങനെ കുറേ പഠിച്ചതിന് ശേഷമാണ് ഈ ചിത്രം ഞാൻ വരച്ചിരിക്കുന്നത്. അപ്പോൾ പഠിക്കാനായിട്ട് തന്നെ കുറേ ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചിത്രം വരയ്ക്കാനാണെങ്കിൽ തന്നെ ആദ്യമേ അങ്ങ് ചാടിക്കേറി വരയ്ക്കാതെ ആ ചിത്രത്തിൽ എന്തൊക്കെ എലമെൻസ് കൊടുക്കണം, അല്ലെങ്കിൽ എന്താണ് ആ ചിത്രത്തിൻ്റെ പ്രത്യേകത എന്നൊക്കെ പഠിച്ചതിന് ശേഷം നമ്മൾ ചിത്രത്തെ സ്കെച്ചിങ്ങിലേക്ക് പോവാം. അപ്പോൾ സ്കെച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 3 മാസം എടുത്തു ഈ ചിത്രം ഒന്ന് കളർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇത് പ്രദോഷ നൃത്തം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിൽ ആദ്യം തോന്നുന്നത് ശിവൻ്റെ ഒരു താണ്ഡവ നൃത്തമാണോ എന്നൊരു സംശയമാണ്. പക്ഷേ ഇത് ശരിക്കും ശിവൻ്റെ ആനന്ദ നൃത്തമാണ്. അതപ്പോൾ താണ്ഡവ നൃത്തമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ശരിക്കും ശിവൻ പാർവതീ ദേവിയെ സന്തോഷിപ്പിക്കാനായിട്ട് സന്ധ്യാസമയത്ത് കളിക്കുന്ന ആനന്ദ നടനമാണ് പ്രദോഷ നൃത്തം. ഇതിൽ ഈ വിഷയത്തിൽ ശിവനെ ചിത്രീകരിച്ചിരിക്കുന്നത് 16 കൈകൾ കൊടുത്തിട്ടാണ്. അപ്പോൾ ഈ 16 കൈകളിലായിട്ട് 16 ആയുധങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ശിവൻ അപസ്മാരാസുരൻ എന്ന് പറഞ്ഞൊരു അസുരൻ്റെ മുകളിലാണ് ആനന്ദ നടനമാടുന്നത്. അത് ശിവനെ ചിത്രീകരിക്കുമ്പോൾ ഇതിൽ ഒരു സർക്കിളിൻ്റെ അകത്താണ് നമ്മൾ ഈ വിഷയം വരയ്ക്കുന്നത്. അപ്പോൾ ഈ സർക്കിൾ എന്ന് സൂചിപ്പിക്കുന്നത് ഭൂമിയെയാണ്. അതുപോലെ ഇതിൻ്റെ അകത്ത് ഈ നീല കളറിൽ കൊടുത്തിരിക്കുന്നത് ജലത്തെയാണ്. പിന്നെ ഇതിൽ ശിവൻ്റെ ജടയാണ് ഈ റെഡ് കളറിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ ജടയിലെല്ലാം നാഗങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ പാർവതീ ദേവി ഈ അതായത് ശിവൻ്റെ ആനന്ദ നടനം നോക്കി വളരെ ആനന്ദത്തോടെ നിൽക്കുന്ന ഒരു രംഗമാണിത്. അതുപോലെ ലക്ഷ്മി ദേവിയും ഇത് സരസ്വതി ദേവിയാണ്, രണ്ടുപേരും സമീപത്ത് തന്നെയുണ്ട്. ഈ ആനന്ദ നടനത്തിൽ 2 സൈഡിലായിട്ട് ഞാൻ ഗണപതിയെയും അതുപോലെ മുരുകനെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ആനന്ദ നടനത്തിൽ ബാക്കിയുള്ള ദേവന്മാരെല്ലാവരും വളരെ സന്തോഷവാന്മാരായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇതിൽ ബ്രഹ്മാവ് ഇലത്താളം കൊട്ടുന്നു, ഇത് ഇന്ദ്രനാണ്. അതായത് ഇന്ദ്രനെ നമ്മൾ എപ്പോഴും 1000 കണ്ണുള്ളവനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ അത് ഇന്ദ്രനൊരു ശാപം കിട്ടിയതാണ്. അതൊക്കെ ഞാൻ പിന്നെ വഴിയെ വരും എപ്പിസോഡുകളിൽ പറഞ്ഞു തരാം. അപ്പം ഈ ഒരു ചിത്രത്തിൽ ഓടക്കുഴൽ ഊതുന്ന ഇന്ദ്രനെയാണ് കൊടുക്കുന്നത്. പിന്നെ മിഴാവ് കൊട്ടുന്ന വിഷ്ണുവാണ്. അതുപോലെ ഇത് നാരദനാണ്. അങ്ങനെ പിന്നെ സപ്തർഷികളെ കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രത്തിൽ ദേവന്മാരെല്ലാവരും വളരെ സന്തോഷത്തോടെ ഈ ശിവൻ്റെ ആനന്ദ നടനം ആസ്വദിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ചിത്രം നമ്മൾക്ക് വീടുകളിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു വിഷയമാണ്. എപ്പോഴും എല്ലാവരുടെയും ഡൗട്ട് ഇതൊരു താണ്ഡവ നൃത്തമാണോ എന്നുള്ളതാണ്. അത് പക്ഷേ ഇതൊരു ശിവൻ്റെ ആനന്ദ നൃത്തമാണ്. ഈ ചിത്രം പെയിൻറ്റിങ് ചെയ്യുന്നത് കുറച്ച് പോർഷൻസ് ഒക്കെ ഞാൻ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ അതും ഞാനിപ്പോൾ ഷെയർ ചെയ്യാം. വലിയ ചിത്രമായതുകൊണ്ട് ഫുള്ള് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ചെയ്ത അത്ര ഞാനിപ്പോൾ ഷെയർ ചെയ്യാം. Thank you.
അപ്പോൾ ഈ ചിത്രത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഈ ചിത്രം വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ ചിത്രം വീടുകളിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു സബ്ജക്റ്റാണ്, അതായത് ശിവൻ്റെ ആനന്ദ നടനമാണ്. അപ്പം ബാക്കിയുള്ള ദേവന്മാർ എല്ലാവരും ഈ ആനന്ദ നടനത്തിൽ പങ്കുചേരുന്നുണ്ട്. അപ്പം ഈ ഒരു ചിത്രം വരയ്ക്കുന്നത് കൊണ്ടാണ് ഞാൻ കുറേ നാളായിട്ട് ട്യൂട്ടോറിയൽ വീഡിയോകളൊന്നും ഇടാഞ്ഞത്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ട്യൂട്ടോറിയൽ വീഡിയോകളൊക്കെ ചെയ്തു തുടങ്ങാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക, കമൻറ്റിലൂടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. അപ്പം നമുക്ക് പുതിയൊരു ചിത്രമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.